open ആയിട്ടുണ്ട് ടെങ് ടെങ് നമ്മൾ ഒരു നോൾട്ടാസിന്റെ ഇലക്ട്രിക് കെറ്റിലി നമ്മൾ ബൈ ചെയ്തിട്ടുണ്ട് അപ്പം അതിന്റെ ചെറിയൊരു റിവ്യൂ ആണ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത് അപ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് ഈ ഒരു ഇലക്ട്രിക് കെറ്റിലിയുടെ കൂട്ടത്തിൽ മെയിനായിട്ട് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഒരു ഇൻസ്ട്രക്ഷൻ്റെ ഒരു കാർഡ് ഉണ്ടാവും ഒപ്പം വാറണ്ടി കാർഡാണ് വൺ ഇയർ വാറണ്ടിയാണ് പൊതുവേ എല്ലാ കമ്പനികളും കൊടുക്കുന്നത് ഈ ഒരു കമ്പനിയും ഈ ഒരു വൺ ഇയർ തന്നെയാണ് കൊടുക്കുന്നത് ഇത് നോൾട്ടാസിൻ്റെയാണ് ഇത് 1500 വാട്ടിൻ്റെ 1.5 ലിറ്റർ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി ഇതിൻ്റെ പവർ 1500 വാട്ടാണ് അതുപോലെ തന്നെ ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1.5 ലിറ്ററാണ് നമുക്ക് ഇതിൻ്റെ അകവ് കാണാൻ സാധിക്കും കുഴപ്പമില്ല നമുക്ക് റഫായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത് ഒരു മീഡിയം കോസ്റ്റിലാണ് ഇത് നമുക്ക് ലഭിക്കുന്നത് നമുക്ക് ഇങ്ങനൊരു അടപ്പുണ്ട് ഈ ഒരു അടപ്പ് നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയാണ് അകത്ത് വെള്ളമൊക്കെ തിളച്ച് ചെയ്യുമ്പോഴത്തേനും ഒറ്റയടിക്ക് ബോയിൽ ചെയ്ത് പുറത്തേട്ട് പോകാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്നും ഇങ്ങനെ പെട്ടെന്ന് തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്പ്രിംഗ് ആക്ഷൻ ഉണ്ട് അപ്പോൾ ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാലാണ് ഇത് ഓപ്പൺ ആവുള്ളൂ അപ്പം ഇങ്ങനെ ഞെക്കി ഇത് ഓപ്പൺ ആക്കണം അപ്പോൾ നമ്മുടെ അറിവോടുകൂടി തന്നെയായിരിക്കും ഇത് ഞെക്കി ഓപ്പൺ ആക്കുന്നത് അപ്പോൾ അത് നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്പ്രിംഗ് ആക്ഷൻ കൊടുത്തിരിക്കുന്നത് അപ്പം ഇതിൻ്റെ നോസിൽ ഇതിൻ്റെ ഫ്രണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തു നിന്ന് വെള്ളം അല്ലെങ്കിൽ എന്താണോ ചൂടാക്കുന്ന ഐറ്റം പുറത്തേട്ട് എടുക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് ഹോൾസ് ഉണ്ട് ആ ഹോൾസ് വഴി എടുക്കാൻ പറ്റും ഒപ്പം അതൊരു അരിപ്പ പോലെയും ഒരു ഫിൽറ്റർ പോലെയും ആക്ട് ചെയ്യും കാരണം ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ ഹോൾസ് ഉണ്ട് അപ്പോൾ ഹോൾസ് ഉണ്ടെങ്കിൽ നമ്മൾ അകത്ത് എന്തെങ്കിലും നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുമ്പം അതിൻ്റെ അകത്ത് എന്തെങ്കിലും തുളസിയുടെ ഇലകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജാതിക്കയുടെ ഇലകളോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതിങ്ങനെ അടച്ചു വെച്ചിട്ടാണ് നമ്മൾ വെള്ളം എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഇലയും ആ താഴെയുള്ള അവശിഷ്ടങ്ങളും അവിടെ നിൽക്കും ബാക്കിയുള്ള ഫ്രഷായിട്ട് വെള്ളം മാത്രം ഇതിൽ കൂടെ പോരാനുള്ള സാധ്യതകളുണ്ട് അപ്പോൾ അവിടെ ഒരു ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട് അതൊരു നല്ല കാര്യമാണ് ഇനി ഇതിൻ്റെ ഇവിടെ ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട് എല്ലാ കെറ്റിലെയും പോലെ തന്നെ ഇതിൻ്റെയും ഓൺ ഓഫ് സ്വിച്ച് ഇവിടെ കാണാൻ സാധിക്കും ഒപ്പം നല്ലൊരു പ്ലാസ്റ്റിക് ടൈപ്പ് മെറ്റീരിയലാണ് ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ പ്ലാസ്റ്റിക് കൊടുത്തേക്കുന്നതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കൈ അങ്ങോട്ട് മുട്ടാൻ പോലും ഒരു സാധ്യതകളില്ല ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാലും ഇതുണ്ടോ ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു കോട്ടിങ് ഇതിനോട് ചേർന്ന് തന്നെ ഉള്ളതുണ്ട് ഇതുണ്ടോ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട് അത് നല്ലൊരു പ്രൊട്ടക്ഷനാണ് നല്ല ബലത്തിൽ തന്നെയാണ് ഹാൻഡിൽ ഇവർ ഫിറ്റ് ചെയ്തേക്കുന്നത് അപ്പം ഇവിടെ പവർ ഓൺ ഓഫ് ബട്ടൺ ഇത് നമുക്ക് സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് ഇത് പവർ ഓൺ ആയിട്ട് തെളിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫ് ആക്കുന്ന സമയത്ത് ഓഫ് ആകും ഒപ്പം ഒരു നമ്മൾ കൃത്യമായിട്ട് വെള്ളം ബോയിലാകുന്ന കണ്ടീഷനിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കട്ടാവും കട്ടായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് നിൽക്കുന്നതായിരിക്കും അപ്പം ഇങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് പിന്നെ ഇതിൻ്റെ താഴെ ഇതിൻ്റെ മോഡൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് 1500 വാട്ടാണ് ഒപ്പം 1.5 ലിറ്ററാണ് നോൾട്ടാസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് നമുക്ക് 250 AC ആയിട്ടാണ് കണക്ട് ചെയ്യേണ്ടത് ഒപ്പം ഇതിൻ്റെ താഴെ എല്ലാ കെറ്റിലിയും പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഫിറ്റിങ്സ് ഇതിൻ്റെ ബേസ് കാണാൻ സാധിക്കും ബേസ് ഇതാണ് ഇതിൻ്റെ ബേസ് ബേസ് കുഴപ്പമില്ല നല്ലൊരു ബേസ് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇതിൻ്റെ കേബിളും അത്യാവശ്യം ഒരു മീഡിയം ക്വാളിറ്റി ഏറ്റവും വലിയ ഹൈ ക്വാളിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എങ്കിലും മീഡിയം ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത് അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ വെച്ച് സ്വിച്ച് ഓണാക്കി വെള്ളമൊക്കെ എളുപ്പത്തിൽ ചൂടാക്കാൻ സാധിക്കുന്നതായിരിക്കും അതിനുശേഷം നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ നിന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്കപ്പം ഇത് വാഷ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വെള്ളം എടുക്കുന്നതിനും ഇതിൻ്റെ ഇതുമായിട്ടും അല്ലെങ്കിൽ കേബിളുമായിട്ട് ഒരു ബന്ധമില്ല നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ നിന്ന് തന്നെ നേരെ പൊക്കിയെടുക്കാം അതിനുശേഷം വെള്ളം ഊറ്റി ഉപയോഗിക്കാം വേണമെങ്കിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തും ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് കൈയൊക്കെ സിമ്പിളായിട്ട് കയറും ഇപ്പോൾ സിമ്പിളായിട്ട് ഇതിൻ്റെ അകത്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചു വെക്കാൻ സാധിക്കും അപ്പം ഇങ്ങനെയുള്ള കെറ്റിലേക്ക് അത് പാലൊക്കെ ചൂടാക്കുന്നത് ശ്രദ്ധിക്കുക കാരണം ഇതിൻ്റെ അടി ഫാസ്റ്റായിട്ട് ചൂടാകും ഈ ഒരു താഴത്തെ റീജിയൻ അപ്പം പാലൊക്കെ ചിലപ്പോൾ അടിയിലിങ്ങനെ ചെറിയൊരു പെട്ടെന്ന് ഹീറ്റാകുന്നതുകൊണ്ട് മുകളിലത്തെ പാല് അതേ രീതിയിൽ ചൂടാകാത്തതുകൊണ്ട് അതൊരു ചെറിയ രീതിയിലൊരു സ്മെല്ല് വരാനോ അല്ലെങ്കിൽ കരിഞ്ഞ് ഇതിൻ്റെ താഴെ പിടിക്കാനുള്ള ചാൻസസും ഉണ്ട് അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം ഇത് നമുക്ക് ആമസോണിലും ഒക്കെ ലഭ്യമാണ് അപ്പോൾ ഇതല്ലെങ്കിൽ ഇതേ സെയിം മെത്തേഡിൽ 1.5 ലിറ്റർ കപ്പാസിറ്റി ഉള്ള നോൾട്ടാസിൻ്റെ ഉണ്ട് പ്രസ്റ്റീജിൻ്റെ ഉണ്ട് കെൻറ്റിൻ്റെ ഉണ്ട് ഒരുപാട് കമ്പനീസ് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം വളരെ സിമ്പിളായിട്ട് നമുക്ക് ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് വെള്ളം ചൂടാക്കി കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാസ്റ്റായിട്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും
വീട്ടിലും ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഇലക്ട്രിക് കെറ്റിൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വെള്ളം ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ അതിൻ്റെ ചായപ്പൊടി ഒക്കെയിട്ട് ചായ ഉണ്ടാക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ പ്രൊഡക്റ്റ്, സെയിം റിലേറ്റഡ് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ താഴെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആമസോണിൻ്റെ ലിങ്ക് ലഭിക്കും. അവിടെ പോയി ചെക്ക് ചെയ്യാം, റിലേറ്റഡ് ഐറ്റംസുമായിട്ട് കമ്പയർ ചെയ്യാം. അപ്പം ഈ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം പർച്ചേസും ചെയ്യുക. അപ്പം ഗുഡ് ബൈ, ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ.